അറുപതാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇപ്പോൾ ആൺകുട്ടികളുടെ കോൽക്കളി പുരോഗമിക്കുകയാണ്. തത്സമയം കൗമാര പ്രതിഭകളുടെ കലാമാമാങ്കം മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. 605 പോയിന്റുമായി കോഴിക്കോട് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. തൊട്ടുപിന്നിൽ കണ്ണൂരുമുണ്ട്. ജനപ്രിയ ഇനങ്ങളായ ഒപ്പനയും തിരുവാതിരയും ഇന്ന് വേദികളിൽ ഉണ്ട്. ഇപ്പോൾ ഭരതനാട്യത്തിന്റെ തത്സമയ സംപ്രേഷണം. കലോത്സവവേദിയിൽ ഇപ്പോൾ ഭരതനാട്യ മത്സരം പുരോഗമിക്കുകയാണ്. തത്സമയം Love.
കലോത്സവ നഗരിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഓരോ നിമിഷവും വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന പുതിയ വിശദാംശങ്ങൾ?
വിവിന വളരെ ആവേശകരമായ രീതിയിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഈ കുരുന്ന് പ്രതിഭകളെ വരവേൽക്കുന്നതിന് വേണ്ടി അവരുടെ കലാപ്രകടനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി നാടൊട്ടുക്കും കാഞ്ഞങ്ങാട്ടെ വിവിധ വേദികളിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അയ്യങ്കോത്തെ പ്രധാന വേദിയിൽ ഉദ്ഘാടന ദിവസം മുതൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ എത്തുന്നുണ്ടായിരുന്നു. ആ ഒഴുക്ക് ഇപ്പോഴും നിലച്ചിട്ടില്ല. ഇന്നും നാളെയും അവധി ദിനങ്ങളായതുകൊണ്ട് തന്നെ ആൾക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനമുണ്ടാവും. ഇപ്പോൾ തന്നെ ഈ രാവിലെ തന്നെ ആയിരങ്ങളാണ് ഈ അയ്യങ്കോത്ത് പ്രധാന വേദിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ മറ്റ് 28 വേദികളിലും ഇതുപോലെ തന്നെ ജനപങ്കാളിത്തമുണ്ട്. ഇപ്പോൾ ഭരതനാട്യമാണ് നടക്കുന്നത്. രണ്ട് വേദികളിൽ, ഫസ്റ്റ് സെക്കൻഡ് വേദികളിൽ ഭരതനാട്യം നടക്കുന്നു. അതുപോലെ തന്നെ നാടകമുണ്ട്, കോൽക്കളിയുണ്ട്. അത്തരത്തിൽ ജനപ്രിയ ഇനങ്ങളൊക്കെ ഇന്നും രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന പോയിന്റ് നില അനുസരിച്ച് കോഴിക്കോട് ജില്ല 605 പോയിന്റുമായി കോഴിക്കോട് ജില്ല തന്നെയാണ് മുന്നേറ്റം തുടരുന്നത്. കണ്ണൂർ 597 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. പാലക്കാട് ജില്ല 594 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം കൈരളിയുടെ പവലിയനിൽ, കൈരളി സ്റ്റുഡിയോയിൽ ഒരു കൊച്ചു മിടുക്കൻ നമ്മോടൊപ്പം ഉണ്ട്. അവന്റെ ഒരു ചെറിയ കലാപ്രകടനം നമുക്കിപ്പോൾ കാണാം. മോന്റെ പേരെന്താ? അജിൻ. അജിൻ അജിൻ ഏതാ സ്കൂള്? CPHSS കുട്ടിക്കാട് കടക്കൽ. കടക്കൽ കുട്ടിക്കാട്ടർ സ്കൂളിൽ നിന്നാണ് അജിൻ വരുന്നത്. അജിൻ ഏത് ഇനത്തിലാണ്, ഏതൊക്കെ ഇനത്തിലാണ് മത്സരിച്ചത്? എന്തൊക്കെയായിരുന്നു റിസൾട്ട്? ഇന്നലെ വയലിൻ പൗരസ്ത്യമായിരുന്നു, എ ഗ്രേഡ് ഉണ്ട്. ഇന്ന് ഫ്ലൂട്ട് ഉണ്ട് പുല്ലാങ്കുഴൽ, അത് വൈകിട്ടാണ്. നിരവധി രണ്ട് ഐറ്റങ്ങളിലാണ് അജിൻ പങ്കെടുക്കുന്നത്. ഇപ്പോൾ വയലിൻ നമുക്ക് വേണ്ടി, വയലിൻ അതിനൊരു പ്രകടനം ഇപ്പോൾ നമുക്ക് വേണ്ടി നടത്തും, അത് കാണാം. എല്ലാവിധ ആശംസകളും മനോഹരമായിരുന്നു. വിപിന വയലിൽ ഇത്തരത്തിൽ വിസ്മയം തീർക്കുന്ന കുരുന്ന് പ്രതിഭയാണ് അജിൻ. ഇത്തരത്തിൽ നിരവധി പ്രതിഭകൾ, ഏതാണ്ട് 10,000-ലധികം പ്രതിഭകളാണ് ഇവിടെ തങ്ങളുടെ കലാപ്രകടനങ്ങളുമായി എത്തിയിരിക്കുന്നത്. ഏതാണ്ട് പകുതിയോളം മത്സര ഇനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇന്നും നാളെയുമായി മറ്റ് ഇനങ്ങൾ കൂടി പൂർത്തിയാകാനുണ്ട്. ഇപ്പോൾ ഏതായാലും നമുക്ക് മറ്റ് വേദികളിലുള്ള കലാപരിപാടികളിലേക്ക് നീങ്ങാം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കൂടുതൽ പോയിന്റുകൾ നേടിയിട്ടും കലാതിലകപ്പട്ടം നഷ്ടപ്പെട്ടുപോയ കലാകാരിയാണ് കണ്ണൂർ കരിവെള്ളൂരിലെ ശ്രുതി വി ചന്ദ്രൻ. ഇപ്പോഴും നൃത്തരംഗത്ത് തുടരുന്ന ശ്രുതി കാഞ്ഞങ്ങാട് നടക്കുന്ന കലോത്സവത്തിൽ സജീവ സാന്നിധ്യമായി. 2005 ശ്രുതിക്ക് കലാതിലക പട്ടം നഷ്ടമായ തിരൂർ കലോത്സവത്തിലെ തർക്കങ്ങളെ തുടർന്ന് പിന്നീട് കലാതിലക പ്രതിഭ പട്ടങ്ങൾ തന്നെ സർക്കാർ നിർത്തലാക്കി. സണ്ണി ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. ഇപ്പോൾ നമുക്കൊപ്പമുള്ളത് ശ്രുതി ബി ചന്ദ്രനാണ്. 2005 തിരൂരിൽ നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയത് ശ്രുതി ബി ചന്ദ്രനായിരുന്നു. പക്ഷേ അവർക്ക് അന്ന് കലാതിലകമാകാൻ സാധിച്ചില്ല. അതിൻ്റെ പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 1.5 പിന്നിട്ട് കഴിഞ്ഞു. ഇതിലെ അനുഭവങ്ങൾ ശ്രുതി ഇപ്പം നമ്മളുമായി പങ്കുവെക്കുകയാണ്. ശ്രുതി, കഴിഞ്ഞ 2005 കഴിഞ്ഞ വർഷമല്ല 2005 നടന്ന തിരൂരിലെ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ശ്രുതിക്കായിരുന്നു. പക്ഷേ ശ്രുതിക്ക് കപ്പിനും ചുണ്ടിനുമിടയിൽ കലാതിലകപ്പെട്ട നഷ്ടപ്പെട്ടു. അതൊന്നും ഞങ്ങളുമായി പങ്കുവെക്കാമോ പ്രേക്ഷകരുമായി? നമസ്കാരം. സണ്ണിച്ചേട്ടൻ ഇപ്പൊ പറയുമ്പോ ഞാൻ ആ കാലത്തിലേക്ക് ഇങ്ങനെ ഓടിപ്പോവായിരുന്നു. സങ്കടം ഉണ്ടായിരുന്നു ആ സമയത്ത്. അതായത് കാസർഗോഡ് ജില്ലയിലെ പ്രതിനിധീകരിച്ച് പിന്നെ 8 ഇനങ്ങളിലായിരുന്നു ഞാൻ അന്ന് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് 3 ഇനങ്ങൾ മാത്രമേ മത്സരിക്കാനുള്ള ചാൻസ് ഉള്ളൂ. ഞാൻ മത്സരിച്ചിരുന്നത് 8 ഇനങ്ങളാണ്: ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചുപ്പുടി, ഫോക്ക് ഡാൻസ്, കേരള നടനം, കഥാപ്രസംഗം, മോണാക്ട്, ഉറുദുപദ്യം. തിരൂരായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. ഇത്രയും ഇനങ്ങളിൽ മത്സരിച്ചിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാൻ എനിക്ക് പറ്റി. 51-52 പോയിന്റ് എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
പിന്നെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഒക്കെ ആയിട്ട് നൃത്ത ഇനങ്ങളിൽ പങ്കിട്ടിരുന്നു. അപ്പോൾ ഓർക്കുന്ന എന്നു വെച്ചാല് എന്നെ പോലെ തന്നെ ഇഞ്ചോട് ഇഞ്ച് പോരാടിയ രണ്ട് നമ്മൾ മൂന്ന് പേരായിരുന്നു. ഞാൻ, അഷിത, മലപ്പുറത്തുള്ള ഒരു അഷിത, പിന്നെ ഒരു പാർവതി. അപ്പം നൃത്തവും നൃത്തേതരനും ഫസ്റ്റ് ആയാലാണ് കലാതിലകം എന്ന് ആ ഒരു സമയത്തിലെ ഒരു നിയമം. അപ്പൊ എനിക്ക് നൃത്ത ഇനങ്ങളിൽ സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു, ഒന്നും രണ്ടും സ്ഥാനങ്ങളായിട്ട് ഉണ്ടായിരുന്നു. നൃത്തേതരനായ മോണ ആക്ടിന് സെക്കൻഡ് ആയിരുന്നു. അപ്പൊ ഞങ്ങള് ഞാൻ അപ്പീല് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ പോലെ തന്നെ ഒരുമിച്ച് പോരാടിയ മറ്റു രണ്ട് കുട്ടികളും അപ്പീല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കും ഇംഗ്ലീഷ് റെസിറ്റേഷൻ, മാപ്പിളപ്പാട്ട് അങ്ങനെ സെക്കൻഡ് ആയിരുന്നു. അപ്പീല് കിട്ടാൻ കാത്തിരിക്കുന്നത് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ്, ഒരുമിച്ച് വർത്താനം പറഞ്ഞു. കാരണം ആർക്ക് കിട്ടിയാലും ഞങ്ങൾക്ക് പരാതിയില്ലായിരുന്നു. കാരണം അറിയുന്നവർക്ക് മനസ്സിലാവും, ഒരു നൃത്ത ഇനം പഠിച്ച് പിന്നെ അത് പ്രാക്ടീസ് ചെയ്ത് ഒരു വേദിയിൽ എത്തുക എന്നുള്ളത് ശരിക്കും ഭയങ്കര ഒരു കഷ്ടപ്പാടാണ്. ശരിക്കും ഞാനൊരു അധ്യാപക കുടുംബത്തിലുള്ള ഒരാളാണ്. അപ്പം അതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് എന്നെ ഈ ഈ കലോത്സവത്തിലേക്ക് അച്ഛനും അമ്മയും കൊണ്ടുവരുന്നത്. പക്ഷേ ഒരു തേർഡുള്ള ഒരു അപ്പീല്, പിന്നെ സെക്കൻഡിലെ അപ്പീലിനെ പിന്തള്ളി തേർഡുള്ള ഒരു അപ്പീല് ഫസ്റ്റാക്കി കലാതിലകം ആയി. അങ്ങനെ കാര്യങ്ങൾ എന്ന് തകിടം മറിയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതിഷേധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇതേ കണക്ക് കലോത്സവത്തിൽ മത്സരിച്ചിട്ട് തിരുവനന്തപുരത്തായിരുന്നു പ്ലസ് ടു പഠിക്കുമ്പോൾ കലോത്സവം. അവിടെ ഈ പറഞ്ഞ ഇനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, നല്ല പോയിന്റും. എന്നാൽ കലാതലം കലാപ്രതിഭ പട്ടം ആ ഒരു വർഷത്തോടു കൂടിയിട്ട് എടുത്തു കളഞ്ഞു. ഞങ്ങളുടെ ഒരു പ്രതിഷേധത്തിലൂടെയാണ് അന്ന് കലാതലകം കലാപ്രതിഭ പട്ടം മാനുവലിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞത്. ഇതിനുശേഷം ഭരതനാട്യത്തിൽ പി ജി ചെയ്തു, കണ്ണൂർ യൂണിവേഴ്സിറ്റിന്റെ കീഴിൽ ചെയ്യാൻ പറ്റി. ഫസ്റ്റ് റാങ്കോടുകൂടി തന്നെ ഭരതനാട്യ പി ജിയിൽ എനിക്ക് നേടാൻ പറ്റി. പി ജി ചെയ്തു. 10 വർഷമായിട്ട് ഇപ്പൊ കലാദർപ്പണ ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്നെ നടത്തി വരുന്നു, ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പൊ തീർച്ചയായിട്ടും, കാരണം എനിക്കിപ്പോ ഇത്രയും 16 വർഷങ്ങൾ കഴിഞ്ഞു. പക്ഷെ ഇപ്പോള് കാഞ്ഞങ്ങാട് ഒരു കലോത്സവം, ഏഷ്യയിൽ തന്നെ ഏറ്റവും ഒരു വലിയൊരു കലോത്സവം എത്തിച്ചേരുമ്പോ എന്നെ ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നത് ഞാനൊരു നർത്തകി ആയതുകൊണ്ട് മാത്രമാണ്. എനിക്ക് അതിന്റെ ഭാഗമാകാൻ പറ്റി. ഈ ഒരു 16 വർഷം കഴിഞ്ഞിട്ട് ഇവിടുന്ന് വരുമ്പം ഒരുപാട് അധ്യാപകരെയും അതുപോലെ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരെയും അന്ന് എന്റെ ഇന്റർവ്യൂ എടുത്ത് ഒരുപാട് ആൾക്കാരെ കാണുമ്പം പറഞ്ഞു, ഞങ്ങളുടെ വാക്ക് പാലിച്ചു അല്ലേ, ഇപ്പോഴും നർത്തകിയായിട്ട് തുടരുന്നല്ലേ. അപ്പൊ ഞാൻ അഭിമാനത്തോട് കൂടിയിട്ട് യെസ്. ഇത് തിരഞ്ഞെടുത്ത വഴി നൃത്തത്തിന്റേതാണ്, നൃത്താധ്യാപികയാണ്, നല്ലൊരു നൃത്ത കലാകാരിയാണ്. ഈ രംഗത്ത് തന്നെ തുടരുവാനാണ് അവർക്ക് താല്പര്യം. എല്ലാ ഭാവങ്ങളും ശ്രുതിക്ക് നമുക്ക് അർപ്പിക്കാം. കലോത്സവ വേദിയിൽ കോൽക്കളി മത്സരം പുരോഗമിക്കുകയാണ്. തത്സമയം
ഉത്സവവേദിയിലെ കൊൽക്കളി മത്സരത്തിന്റെ തത്സമയമാണ് കണ്ടത്. കാഞ്ഞങ്ങാടിന്റെ ഖൽബ് കീഴടക്കി മൈലാഞ്ചി മുഞ്ചുള്ള മുഞ്ചത്തിമാർ ഒപ്പന മത്സരത്തിൽ അരങ്ങുവാണു. ഒന്നാം നമ്പർ വേദിയിൽ മാപ്പിളേശ്വലിന്റെ തേന്മഴ പെയ്തപ്പോൾ അവിടേക്ക് കാണികൾ ഒഴുകിയെത്തി. മുഞ്ചത്തി പുതുനാരിയെയും ആനയിച്ച് തോഴിമാർ വഴിനീളെപ്പാടി മുറുക്കവും ഇടമുറുക്കവും തീർത്തപ്പോൾ സദസ്സും അതിനൊപ്പം അലിഞ്ഞു ചേർന്നു. ചാഞ്ഞും ചെരിഞ്ഞും മൈലാഞ്ചി കൈവീശിയെത്തിയ മൊഞ്ചത്തിമാർ വേദിയിൽ നിറഞ്ഞാടിയപ്പോൾ സദസ് അത് മതിമറന്ന് ആസ്വദിച്ചു. മുഹമ്മദ് നബിയുടെയും ഖദീജ ബീവിയുടെയും വിവാഹ വർണ്ണനകളാണ് മാപ്പിളപ്പാട്ടിന്റെ ഇശലിൽ ഒപ്പനവേദിയിൽ ഉയർന്നത്. ഇശലുകൾക്കും കുപ്പിവളക്കിലുക്കങ്ങൾക്കും താളക്രമങ്ങൾക്കുമൊപ്പം കാണികളും താളം പിടിച്ചു. ഇശൽമഴ പെയ്തിറങ്ങിയ കലോത്സവ രാവിലേക്ക് ആസ്വാദകരുടെ ഒഴുക്കാണ് കണ്ടത്. മൈലാഞ്ചി മുഞ്ചുമായി മണവാട്ടിമാരും തോഴിമാരും അരങ്ങുവാണപ്പോൾ കാഞ്ഞങ്ങാട്ടെ കാണികളും കണ്ണടച്ചില്ല. കലോത്സവ നഗരിയിൽ നിന്നും ടീം കൈരളിക്കൊപ്പം എം സന്തോഷ്. കലോത്സവത്തിലെ മോണോ ആക്ട് മത്സരം തീവ്ര ബാബ അഭിനയം കൊണ്ട് മാറി എന്ന് സിനിമാ താരം വിനോദ് കോവൂർ. മോണോ ആക്ട് പ്രകടനങ്ങളുടെ ഹാസ്യ സ്വഭാവം നഷ്ടപ്പെട്ടതാണ് ആസ്വാദകർ അകലാൻ കാരണമെന്നും വിനോദ് കോവൂർ പറഞ്ഞു. കാഞ്ഞങ്ങാട് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ട് മത്സരങ്ങൾ കണ്ടതിനുശേഷം കള്ളി ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു വിനോദ് കോവൂർ. കാഞ്ഞങ്ങാട് കലോത്സവ നഗരിയിൽ കേരളത്തിലെ കൗമാര പ്രതിഭകൾ അരങ്ങ് തകർക്കുകയാണ്. ഈ മത്സരങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലേക്ക് മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട താരം ഈ മത്സരിക്കുന്ന താരങ്ങൾക്ക് പ്രചോദനമാകാനും അതോടൊപ്പം തന്നെ ഈ മത്സരങ്ങൾ കണ്ട് ആസ്വദിക്കാനും എല്ലാം എത്തിയിട്ടുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം വിനോദ് കോവൂരാണ്. അല്പസമയം വിനോദ് കോവൂർ കൈരളി ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്ന് മത്സരങ്ങളൊക്കെ കണ്ടു, എങ്ങനെയുണ്ട് മത്സരത്തിന്? മത്സരം ഞാൻ കണ്ട മത്സരം മോണോ ആക്ട് ആണ്. മോണോ ആക്ട് മത്സരം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി പല ഓട്ടങ്ങളായി. ഞാൻ ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെയായിട്ട് വന്നത്. മോണോ ആക്ട് മത്സരം എനിക്ക് ശരിക്കും ഭയങ്കര വേദനാജനകമായിട്ടാണ് തോന്നിയത്. കാരണം മത്സരങ്ങളൊക്കെ ഗംഭീര മത്സരമാണ്, പക്ഷേ കുട്ടികളെ പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരമാണ് ഞാൻ കണ്ടത്. ഞാനൊരു പഴയ മോണോ ആക്ട് വിന്നറാണ്. ഒരുപാട് കുട്ടികളെ മോണോ ആക്ട് പഠിപ്പിച്ച ഒരാളാണ്. മോണോ ആക്ടിനെ കുറിച്ച് രണ്ട് പുസ്തകം എഴുതിയ ഒരാളാണ്. അപ്പം ഞാൻ കണ്ട മോണോ ആക്ടുകളെല്ലാം ഭീകരമായിരുന്നു. ഭീകരം എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് അട്ടഹാസവും ഗംഭീര ഡയലോഗ് ഒക്കെ ആയിട്ട് ആളുകളെ ഞെട്ടി ആളുകളിങ്ങനെ എന്താ പറയുക സ്തംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഈ മോണോ ആക്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും എല്ലാ രസങ്ങളും കൂടുന്നൊരു സംഭവമാണ് മോണോ ആക്ട്. അതിൽ മറ്റു രസങ്ങളൊന്നുമില്ല, രൗദ്രം എന്നൊരു രസം മാത്രമാണ് എല്ലാ മോണോ ആക്ടിലും കണ്ടിരിക്കുന്നത്. അത് എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. പഠിപ്പിക്കുന്ന അധ്യാപകരാണോ? കാരണം കുട്ടികളുടെ കൊക്കിലൊതുങ്ങാവുന്ന ചില സബ്ജക്റ്റുകളൊക്കെയാണ് ചില കുട്ടികൾക്ക് മോണോ ആക്ടിനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതും വലിയൊരു വിഷമമായിട്ട് തോന്നുകയാണ്. പിന്നെ ഹാസ്യമെന്നൊരു രസമില്ല. ഇപ്പം ഞാനൊക്കെ മത്സരിച്ചിരുന്ന കാലത്ത് തമാശ പറഞ്ഞിട്ടാണ് ഞാൻ സമ്മാനമൊക്കെ വാങ്ങിച്ചിരുന്നത് പല കാലം എൻ്റെ ഞാൻ പഠിപ്പിച്ച കുട്ടികളൊക്കെ. പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ഐറ്റംസ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇതങ്ങനെയൊക്കെ കാണാതെ പോയപ്പോഴൊരു സങ്കടം വലുതായിട്ടുണ്ട്. അതുപോലെ മിമിക്രി മത്സരത്തിനും നിലവാരം കുറവ് എന്നാണ് കേട്ടവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ നേരിട്ട് കണ്ടതാണ്. പിന്നെ മോണോ ആക്ട് ആണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത് നാടകം. എൻ്റെ പല സുഹൃത്തുക്കളും വന്ന് നാടകം കണ്ട്, നാടകങ്ങൾ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരുപാട് നാടകങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടെന്ന് അറിയുന്നു. അവിടെ വലിയൊരു മാറ്റം, നല്ലൊരു ഒരുപാട് നല്ല പ്രതിഭകളെ കണ്ടെത്താൻ സാധിച്ചു എന്നറിയാൻ സാധിക്കും. ഈ ഒരു മോണോ ആക്ടിൻ്റെ ഇപ്പോൾ വിനോദ് കോവൂർ മത്സരം കണ്ടതിന് ശേഷമാണ് ആ ഹാസ്യരസം പൂർണ്ണമായി മാറി ഗൗരവത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു മത്സരങ്ങൾക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളതിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ വിധികർത്താക്കൾ മാറിയിട്ടുണ്ടോ? അതുകൊണ്ടാണോ മത്സരാർത്ഥികളും അങ്ങനെ ഒരു മാറ്റത്തെ? വിധികർത്താക്കൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വിധികർത്താക്കൾ കാരണം എന്താ പറയുക, ഈ പണ്ടും മോണോ ആക്ട് മിമിക്രി മത്സരത്തിനാണ് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് ഉണ്ടാവുക. പക്ഷെ ഇന്ന് ഞാൻ പോയ മോണോ ആക്ട് വേദിയിലൊന്നും അങ്ങനെ ഓഡിയൻസിനെ കണ്ടില്ല. കാരണം കുട്ടികൾ സീരിയസ് ആയിട്ട് പലതും പറയണം, അട്ടഹസിക്കുകയാണ്. അപ്പം ഇതൊന്നും കണ്ടിരിക്കാൻ ആർക്കും താല്പര്യമില്ല എന്നുള്ള ഒരു സംഭവമാണ്. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നില്ല. പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ കോഴിക്കോടൊക്കെ നടന്ന ചില കലോത്സവങ്ങളിൽ മിമിക്രി മോണോ ആക്ട് വേദിയിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റില്ല. കാരണം തമാശ കേൾക്കാനും കുട്ടികളുടെ ആക്ഷേപഹാസ്യങ്ങളൊക്കെ കേൾക്കാനാണ് ആളുകൾ. ഇത് അങ്ങനെയൊന്നുമില്ല, ഭയങ്കര സീരിയസ് ആയിപ്പോയി. വിനോദ് കോവൂരിന് എന്തെങ്കിലും ഈ കലോത്സവ നഗരിയിൽ എത്തിയപ്പോൾ മുൻപുള്ള കലോത്സവ അനുഭവങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങൾ? അല്ല, കലോത്സവ അനുഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാലമൊക്കെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു എന്ന് പറയാം. പണ്ടത്തെ കാലം അത് 10-25 വർഷം മുമ്പുള്ള കാലമാണ്. പക്ഷെ അതിനുശേഷം ഞാൻ എല്ലാ കലോത്സവങ്ങളിലും ഞാൻ എൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. ഇന്നും ഞാൻ എറണാകുളത്ത് നിന്ന് കാഞ്ഞങ്ങാട് ഇവിടെ വന്നു, സാന്നിധ്യം അറിയിച്ചു എന്നുള്ളതാണ് സത്യം.
ഏതായാലും വിനോദ് കോവൂര് വലിയ തിരക്കിലാണുള്ളത്. ഒരു ഷൂട്ടിങ്ങിനായി ഇവിടെ എത്തിയതാണ്. അതിനിടയിൽ സമയം കണ്ടെത്തിയാണ് മോണാക്ട് മത്സരം കാണുന്നതിനായി ഈ വേദിയിൽ എത്തിയത്. ഏതായാലും മോണാക്ട് മത്സരത്തിന്റെ ഒരു വിലയിരുത്തലും എന്തായാലും നമ്മുടെ കൈരളി പ്രേക്ഷകർക്ക് വേണ്ടി വിനോദ് കോവൂർ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് തിരക്കുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം മറ്റു മത്സരങ്ങൾ കാണാൻ ഇപ്പോൾ നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും എല്ലാ ആശംസകളും നേരിടും. കലോത്സവ നഗരിയിൽ നിന്നും ടീം കൈരളിക്കൊപ്പം എം സന്തോഷ്. കലോത്സവ വേദിയിലെ ഭരതനാട്യ മത്സരത്തിലേക്ക്. കണ്ണേ കണിയ മോദേ പുണ്ണൈ കാണ കണികൾ
ഉണ്ടകമേ യാദവർക്ക് നിൽവരങ്കേ അരുൾ ആദരിത്തോണേ ിൽ ഭരതനാട്യ മത്സരം പുരോഗമിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്
പരാശക്തി അന്നപൂർണേശ്വരി തൻകൂടൻ നരനക്ക് അമുദൂടിനാനി ആദി പരാശക്തി അന്നപൂർണേശ്വരി തൻകൂടൻ നരനക്ക് അമുദൂടിനാനി ആദി പരാശക്തി അന്നപൂർണേശ്വരി ആ
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഭരതനാട്യ മത്സരമാണ് നമ്മൾ കണ്ടതിനെ കലോത്സവ വേദിയിലെ കോൽക്കളി മത്സരത്തിലേക്ക്.